Yes, welcome to this new episode of this our class. It deals with the keys. So far as keys is concerned, அடுத்தது கேஸுமாய் பந்தப்பட்டு வரையாண் கேஸினு சம்பந்தி வரையாணி there are three main cases. பிரதானமாயிட்டும் മൂന്ന് കേസുകളാണ് വരുന്നത്. ഫസ്റ്റ് ആദ്യത്തേത് പറഞ്ഞാൽ നോമിനേറ്റീവ് കേസ്. നോമിനേറ്റീവ് കേസ് ആണ് ആദ്യത്തത്. സെക്കൻഡ് വരുന്നത് ഒബ്ജക്റ്റീവ് കേസ്. തേർഡ് പൊസസീവ് കേസ്. In addition to these three, ഈ മൂന്നെണ്ണത്തിന്റെ പുറമേ നമുക്ക് ഡേറ്റീവ് കേസ് കൂടി പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ വി ഹാവ് സ്റ്റഡീഡ് നോമിനേറ്റീവ് കേസ്, ദെൻ ഒബ്ജക്റ്റീവ് കേസ് ആൻഡ് പൊസസീവ് കേസ് ഹിയർ. നൗൺസിന്റെ ഒരു ഭാഗമാണ് ഈ കേസ്. കേസിനെ മൂന്നായി തിരിക്കാം. ഫസ്റ്റ് നോമിനേറ്റീവ് കേസ്. വാട്ട് ഈസ് നോമിനേറ്റീവ് കേസ്? എന്താണ് നോമിനേറ്റീവ് കേസ്? എ നൗൺ ഓർ എ പ്രോനൗൺ ഈസ് സെഡ് ടു ബി ഇൻ ദ നോമിനേറ്റീവ് കേസ് വെൻ ഇറ്റ് ഈസ് ദ സബ്ജക്ട് ഓഫ് എ വെർബ്. ഒരു വെർബിന്റെ കർത്താവായി വരുന്ന നാമത്തെയും സർവനാമത്തെയും നമുക്ക് നോമിനേറ്റീവ് കേസിൽ ഉൾക്കൊള്ളിക്കാം. എ നൗണാറെ പ്രോനോണി സെറ്റ് ബി ഇൻ ദ നോമിനേറ്റീവ് കേസ് വെൻ ഇറ്റ് ഈസ് ദ സബ്ജക്ട് ഓഫ് എ വെർബ. ഉദാഹരണം പറയുകയാണെങ്കിൽ രാജു ഈസ് എ ഗുഡ് ബോയ്. നമ്മൾ പഠിച്ച ആ ഭാഗമാണ്. ഇതില് രാജു സബ്ജക്റ്റായി വരികയാണ്. രാജു നൗണാണ്. സോ ഇറ്റ് ഈസ് ദ സബ്ജക്റ്റ് ഓഫ് ദ വെർബ് ഈസ്. ഈസ് എന്ന വെർബിന്റെ സബ്ജക്റ്റായി വരുന്നു. സോ രാജു ബികംസ് നോമിനേറ്റീവ് കേസ്. അതുകൊണ്ട് രാജു നോമിനേറ്റീവ് കേസിൽ വരുന്നു. എന്തുകൊണ്ട് രാജു നോമിനേറ്റീവ് കേസ് ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡെഫിനേഷൻ ആണ് കൊടുക്കേണ്ടത്. എ നൗൺ ആർ എ പ്രോനൗൺ ഈസ് ഡിസൈഡ് ടു ബി ഇൻ ദ നോമിനേറ്റീവ് കേസ് വെൻ ഇറ്റ് ഈസ് ദ സബ്ജക്ട് ഓഫ് എ വെർബ്. ഒരു വെർബിന്റെ സബ്ജക്റ്റായി വരുന്ന നാമത്തെ സർവനാമത്തെ നമുക്ക് നോമിനേറ്റീവ് കേസിൽ പറയാം. രാജു ഈസ് എ ഗുഡ് ബോയില് രാജു നോമിനേറ്റീവ് കേസിൽ വരാൻ കാരണം ഈസ് എന്ന വെർബിന്റെ സബ്ജക്റ്റായി വരുന്നതുകൊണ്ടാണ്. വേറൊരു എക്സാമ്പിൾ പറയാം. ഷീല ഈസ് എ ക്ലവർ ഗേൾ. അവിടെ ഷീല സബ്ജക്റ്റാവുന്നു, ഈസ് വെർബായി വരുന്നു. അപ്പോൾ ഈസ് എന്ന വെർബിന്റെ സബ്ജക്റ്റായി വരുന്നു ഹു ഈസ് ക്ലവർ ഗേൾ ഹിയർ. ഇവിടെ ആരാണ് ബുദ്ധിമതിയായ ആ പെൺകുട്ടി? ഷീല തന്നെയാണ്. അൺഡൗട്ടഡ്ലി വി ക്യാൻ സേ ഇറ്റ് ഈസ് ദ സബ്ജക്ട്. സോ ഷീല ബികംസ് നോമിനേറ്റീവ് കേസ്. സോ ഫസ്റ്റ് കേസ് ദാറ്റ് വി ഹാവ് ഓൾറെഡി ഡെൽറ്റ് വിത്ത്. അപ്പൊ ആദ്യത്തെ കേസ് നോമിനേറ്റീവ് കേസാണ്. നോമിനേറ്റീവ് കേസ് നമ്മൾ പൂർണ്ണമായിട്ടും ബന്ധപ്പെട്ട് കഴിഞ്ഞു. അടുത്തതായി വരുന്നത് അതിൽ തന്നെ രണ്ടാമത്തെ റൂൾ വരുന്നുണ്ട്. സെക്കൻഡ് റൂൾ എ നൗൺ ഓർ എ പ്രോനൗൺ ഈ സെഡ് ടു ബി ഇൻ ദ നോമിനേറ്റീവ് കേസ് വെൻ ഇറ്റ് ഈസ് ദ കോംപ്ലിമെന്റ് ഓഫ് എ വെർബ്.
അതായത് വെർബിന്റെ കോംപ്ലിമെന്റ് ആയി വരുന്ന നാമത്തെയും സർവനാമത്തെയും ഒക്കെ നോമിനേറ്റീവ് കേസിൽ ഉൾക്കൊള്ളിക്കാം. കോംപ്ലിമെന്റ് വി ഹാവ് സ്റ്റഡീഡ് പഠിച്ചിട്ടുണ്ട്. Then what's a compliment? ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം അറിയാതിരിക്കും. ഇത് കണക്കാണുന്ന വ്യക്തികൾക്ക് പ്രധാനമായിട്ട് ഇത് മനസ്സിലാക്കാൻ കഴിയും. എ വേർഡ് ആർ എ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആഡഡ് ടു എ സെന്റൻസ് ടു മേക്ക് ദ സെൻസ് കംപ്ലീറ്റ് ഈസ് കോൾഡ് എ കോംപ്ലിമെന്റ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആശയം പൂർത്തിയാക്കാൻ ഒരു സെന്റൻസിനോട് കൂടി ചേർക്കുന്ന ഒരു വാക്കോ അല്ലെങ്കിൽ ഒരു കൂട്ടം വാക്കുകളാണ് കോംപ്ലിമെന്റ്സ്. കംപ്ലീഷൻ എന്നാണ് അതിന്റെ അർത്ഥം. രണ്ട് ടൈപ്പ് കോംപ്ലിമെന്റ് ഉണ്ട്, നിങ്ങൾക്ക് അറിയുമായിരിക്കും. സി ഒ എം പി എൽ ഇ എം ഇ എൻ ഡി എന്ന സ്പെല്ലിംഗ്. ദെൻ നെക്സ്റ്റ് കം സി ഒ എം പി എൽ ഐ എം ഇ എൻ ഡി. ഇതും പി എസ് സി കൃഷ്ണനൊക്കെ പ്രധാനമായിട്ടും ചോദിക്കാവുന്ന ടൈപ്പുകളാണ്. ഈ വേർഡ് ഡിസ്റ്റിങ്ഷൻ സി ഒ എം പി എൽ ഇ എം ഇ എൻ ഡി ഒന്ന്, മറ്റൊന്ന് സി ഒ എം പി എൽ ഐ എം ഇ എൻ ഡി. നമ്മുടെ ഇവിടുത്തെ കോംപ്ലിമെന്റ് ഇ എം ഇ എൻ ഡി ആണ്. അത് പ്രധാനമായിട്ടും വരുന്നത് കംപ്ലീഷനെ കാണിക്കുക, പൂർണ്ണമായൊരവസ്ഥയെ കാണിക്കുക. ഈ കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ സി ഒ എം പി എൽ ഐ എം ഇ എം ഇ എൻ ഡി വരുമ്പോഴത്തേക്കും അത് പ്രധാനമായിട്ടും ബെസ്റ്റ് കോംപ്ലിമെന്റ്സ് ഓഫ് നിങ്ങൾ ലെറ്റേഴ്സിൽ കണ്ടുവാണ്. അതായത് ഉപചാരപൂർവം എന്ന് മലയാളത്തിൽ പറയും, അല്ലെങ്കിൽ ഗിഫ്റ്റ്സ് എന്ന അർത്ഥം വരും, സമ്മാനം പ്രസൻസ് എന്നൊക്കെ വരും. അപ്പൊ ആ ഒരു കോണ്ടെക്സ്റ്റ് ആയിട്ട് അത് വരും. കോംപ്ലിമെന്റ് ആൻഡ് കോംപ്ലിമെന്റ്സ് ടു വേർഡ്സ് ഡിസ്റ്റിങ്ക്വിഷ് ദീസ് ടു. അപ്പൊ ഈ രണ്ട് വാക്കുകളെയും പ്രധാനമായിട്ടും നമ്മൾ വേർതിരിച്ച് കാണണം. കോംപ്ലിമെന്റ് സി ഒ എം പി എൽ ഇ എം ഇ എൻ ഡി വൺ, സി ഒ എം പി എൽ സി ഒ എം പി എൽ ഐ എം ഇ എൻ ഡി വൺ പറ്റുന്നു. അപ്പൊ അത് രണ്ടും വ്യത്യാസമായിട്ട് അർത്ഥവും മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, നോമിനേറ്റീവ് കേസ് രണ്ടിലെടുക്കാം. ഒന്ന്, ഒരു വെർബിന്റെ സബ്ജക്റ്റായി വരുന്ന നാമത്തെയും സർവനാമത്തെയും നോമിനേറ്റീവ് കേസ് എന്ന് പറയാം. ഇനി രണ്ടാമത്തെ റൂൾ എന്ന് പറഞ്ഞാൽ ഒരു വെർബിന്റെ കോംപ്ലിമെന്റ് ആയി വരുന്ന നാമത്തെയും സർവനാമത്തെയും നമുക്ക് നോമിനേറ്റീവ് കേസ് എന്ന് പറയാം. ഉദാഹരണം ഇതിൽ തന്നെ എടുക്കാം, ഈ സെന്റൻസ് തന്നെ എടുക്കാം. രാജു ഈസ് എ ഗുഡ് ബോയ്. ബോയ് ഈസ് ആൾസോ നൗൺ. ബോയും നൗൺ ആണ്. ബോയും നൗണായിട്ട് വരുന്നു. പക്ഷേ ഇത് ഈ സെന്റൻസിനെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുക, പൂർണ്ണമാക്കാൻ ഉപയോഗിക്കുന്നു. സോ ഇറ്റ് ഈസ് ആൾസോ നോമിനേറ്റീവ് കേസ്. ബോയും നോമിനേറ്റീവ് കേസ് ആയി വരിക, കാരണം വെർബിന്റെ കോംപ്ലിമെന്റ് ആയി വരികയാണ്. രാജു ഈസ് വാട്ട്സ്, അതിന്റെ ആ കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള എലമെന്റ്സ് ആണ് ബാക്കി വരുന്നത്. വേർഡ് ആർ എ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആണ് വരുന്നത്. അപ്പൊ അത് പ്രധാനമായിട്ടും ബോയ് അതിനെ പ്രധാനമായി നമുക്ക് ആശയം നൽകുന്നത് കൊണ്ട് അവിടെ ആശയം പൂർണ്ണമാകുന്നു. ബോയ് കംസ് അണ്ടർ നോമിനേറ്റീവ് കേസ്. നെക്സ്റ്റ്, അതുപോലെ തന്നെ ഷീല ഈസ് എ ക്ലവർ ഗേൾ. ഷീല ഈ നോമിനേറ്റീവ് കേസാണ് നമുക്ക് മനസ്സിലായി. അത് ഈസ് എന്ന വെർബിന്റെ സബ്ജക്റ്റായി വരുന്നത് കൊണ്ട് നോമിനേറ്റീവ് കേസായി വരുന്നു. അതുപോലെ തന്നെ ഗേളും നോമിനേറ്റീവ് കേസിൽ വരികയാണ്, കാരണം ഇപ്പൊ പറഞ്ഞ ഇതേ മെത്തേഡ് തന്നെയാണ്. ഷീല ഈസ് വാട്ട്സ് എ ക്ലവർ ഗേൾ. ആ ഗേൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് ഇതിനെ കംപ്ലീറ്റ് ചെയ്യാൻ ഉപയോഗിക്കപ്പെടുന്നു. അപ്പോൾ നെക്സ്റ്റ് വി കം അക്രോസ് ദിസ് ഒബ്ജക്റ്റീവ് കേസ് നമ്പർ ടു. അടുത്ത് നമ്മൾ കടന്നു വരുന്നത് ഒബ്ജക്റ്റീവ് കേസിലേക്കാണ്. നോമിനേറ്റീവ് കേസിനകത്തുകൊണ്ട് തന്നെ ഒബ്ജക്റ്റീവ് കേസ് എന്ന് പറഞ്ഞാൽ എ നൗൺ ഓർ എ പ്രൊനൗൺ ഈസ് സെഡ് ടു ബി ഇൻ ദ ഒബ്ജക്റ്റീവ് കേസ്. When it is the object of a verb, ഒരു വെർബിന്റെ കർമ്മമായി വരുന്ന നാമത്തെയും സർവനാമത്തെയും ഒബ്ജക്റ്റീവ് കേസ് എന്ന് പറയാം.
noun or a pronoun is to be in the objective case when it is the object of a verb. ഒരു വെർബിന്റെ ഒബ്ജക്റ്റായി വരുന്ന നാമത്തെ സർവനാമത്തെ നമുക്ക് ഒബ്ജക്റ്റീവ് കേസിൽ ഉൾക്കൊള്ളിക്കാം. എക്സാമ്പിൾ, യാമ കിൽഡ് രാവണ നമ്മൾ പഠിച്ചതാണ്. യാമ കിൽഡ് രാവണ എന്ന ഈ സെന്റൻസ് എടുത്തു കഴിഞ്ഞാൽ കിൽഡ് ഈസ് ദ വെർബ് ഹിയർ. ഹൂ കിൽഡ് യു നോ, ആര് കൊന്നു? രാമ. സോ രാമ ബിക്കംസ് ദ സബ്ജക്ട്. സബ്ജക്റ്റായി വരുന്ന രാമ. സോ രാമ സബ്ജക്റ്റായി വരുന്നത് കൊണ്ട് ദാറ്റ് ഈസ് നോമിനേറ്റീവ് കേസ്. ഇത് ഓർത്തുകൊള്ളണം. കിൽഡ് ഹും, ആരെയാണ് കൊന്നത്? രാവണ. ദാറ്റ് ഈസ് ദി ഒബ്ജക്റ്റ്. അതിന്റെ ഒബ്ജക്റ്റായി വരുന്നു. ഒബ്ജക്റ്റായി വരുന്നത് കൊണ്ട് ഒബ്ജക്റ്റീവ് കേസിൽ വരികയാണ്. സോ ഒബ്ജക്റ്റ് ആയി വരുന്ന നാമത്തെ സർവനാമത്തെയും നമുക്ക് ഒബ്ജക്റ്റീവ് കേസ് പറയാം. ഈ നൗൺ ആർ എ പ്രൊനൗൺ ഈസ് സെറ്റ് ടു ബി ഇൻ ദ ഒബ്ജക്റ്റീവ് കേസ് വെൻ ഇറ്റ് ഈസ് ദ ഒബ്ജക്റ്റ് ഓഫ് എ വെർബ്. അതുപോലെ തന്നെ അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. ഷീല ഗേവ് സം സീഡ്സ്. ഷീല കുറച്ച് മിഠായികൾ തന്നു. ഗേവ് ഈസ് ദ വെർബ് ഹിയർ. വെർബ് ഗേവ് ആണ്. ഹു ഗേവ്, ആര് തന്നു? ഷീല. ബിക്കംസ് ദ സബ്ജക്ട് ഹിയർ. സോ ഇറ്റ് ബിക്കംസ് ദ നോമിനേറ്റീവ് കേസ്. അതായത് വെർബിന്റെ സബ്ജക്റ്റായി വന്നു കഴിഞ്ഞാൽ നോമിനേറ്റീവ് കേസ് ആണ്. ദെൻ വാട്ട്സ് സം സീഡ്സ്. സീഡ്സ് ആണ് ഇവിടെ ഓബ്ജക്റ്റായി വരുന്നത്. അപ്പൊ ഇത് സീഡ്സ് എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റീവ് കേസിലേക്ക് വരിക. ഇത് നമ്മൾ പ്രധാനമായിട്ടും നോട്ട് ചെയ്യുന്ന ഫസ്റ്റ് റൂളാണ്. ഇതിന്റെ ആദ്യത്തെ റൂളിലേക്ക് വരിക. ഇതിനെ സെക്കൻഡ് റൂളും ഉണ്ട്. സെക്കൻഡ് റൂൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. നമ്മളിവിടെ നോമിനേറ്റീവ് കേസ് പറഞ്ഞു കഴിഞ്ഞു. ഒബ്ജക്റ്റീവ് കേസിന്റെ ആദ്യത്തെ രീതി പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ എ നൗൺ ഓർ എ പ്രോനൗൺ ഈ സെഡ് ടു ബി ഇൻ ദ ഒബ്ജക്റ്റീവ് കേസ്. ഒരു നാമത്തെ സർവനാമത്തെ ഒബ്ജക്റ്റീവ് കേസ് ഉൾക്കൊള്ളിക്കാം. When it comes after a preposition, which is a ഒരു പ്രപ്പോസിന് ശേഷം വരുന്ന ഇത്തരം നാമത്തെ സർവനാമത്തെയാണ് നമ്മൾ ഒബ്ജക്റ്റീവ് കേസ് ഉൾക്കൊള്ളിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, റഹീം ഈസ് going to his home. He അയാളുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. He is going is the verb here. Who is going here? Rahim. That is the subject. It comes under nominative case. Then going to where? His home. ഇവര് ഒബ്ജക്റ്റായി തന്നെ വരുന്നത്. പക്ഷെ ഒബ്ജക്റ്റീവ് കേസിൽ നമുക്കതിനെ ഉൾക്കൊള്ളിക്കാം. കാരണം ഇറ്റ് കംസ് ആഫ്റ്റർ ദ പ്രിപ്പോഷൻ ടു. ഗോയിങ് ടു വെയർ? ഹിസ് ഹോം. അനുസന്നപ്പിക്കുന്നുണ്ട്. അതുപോലെ ദ ക്യാറ്റ് ഈസ് അണ്ടർ ദ ഡെസ്ക്. സിമ്പിൾ എക്സാമ്പിൾ. ഈസ് വെർബായി വരുന്നു. വാട്ട് ഈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തരവുണ്ട്. ദ ക്യാറ്റ്.
subject ആയി വരുന്നു so it is common in Turkish naturally അസ്വാഭാവികം naturally നമുക്ക് പറയാം non Turkish ആണ് then cat is where under the desk desk എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് കേസിൽ വരാൻ കാരണം ഇറ്റ് കംസ് ആഫ്റ്റർ ദ പ്രൊപോഷൻ അണ്ടർ അണ്ടർ എന്ന പ്രൊപോഷൻ ശേഷം വരുന്നത് കൊണ്ടാണ് ഓക്കെ നെക്സ്റ്റ് ഇസ് ദ പൊസസീവ് കേസ് അടുത്തത് പൊസസീവ് കേസ് ആണ് പൊസസീവ് കേസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റ് ആൻസേഴ്സ് ദ ക്വസ്റ്റ്യൻ ഹൂസ് ആരുടെ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്നു പോസിറ്റീവ് കേസ് ഫോർ എക്സാമ്പിൾ വി കാൻ സേ യാജൂസ് ബുക്സ് ആർ ഓൺ ദ ടേബിൾ യാജുവിന്റെ പുസ്തകങ്ങൾ ആ മേശപ്പുറത്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് നൗൺസ് നമുക്ക് ലഭിക്കുക ജാജൂസ് ഉണ്ട് ബുക്സ് ഉണ്ട് ടേബിൾ ഉണ്ട് ഹൂസ് ബുക്സ് ആരുടെ പുസ്തകങ്ങൾ ഹൂസ് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്ന ഈ നൗൺസോ പ്രൊനൗൺസോ ആണെങ്കിൽ ദാറ്റ് വിൽ കം അണ്ടർ വാട്ട് പൊസസീവ് കേസ് അത് ഓർത്തുകൊള്ളുക ജാജൂസ് ബുക്സ് എന്ന് പറയുമ്പോഴത്തേക്കും ആരുടെ പുസ്തകങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമുണ്ട് രാജുവിന്റെ പുസ്തകങ്ങൾ ദെൻ ബുക്സ് ഈ ബുക്സ് എടുത്തു കഴിഞ്ഞാൽ ബുക്സ് എന്ന് പറയുന്നതിനും ഇതിനെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ പാർട്ടിനെ മാറ്റി കഴിഞ്ഞാൽ ബാക്കി ഭാഗം ബുക്സ് ആർ ഓൺ ദ ടേബിൾ ഫോർ എക്സാമ്പിൾ അപ്പൊ ഇവിടെ ബുക്സ് നൗണായിട്ട് വരികയാണ് അപ്പൊ ഇവിടെ ആറെന്ന ഈ വെർബിന്റെ സബ്ജക്റ്റായി വരുന്നു സബ്ജക്റ്റായി വരുന്ന ഏത് നാമത്തെ സർവനാമത്തെ നമുക്ക് പറയാൻ കഴിയുന്നത് നോമിനേറ്റീവ് കേസിലാണ് ദെൻ ടേബിൾ വരുമ്പോഴത്തേക്കും ടേബിൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഏത് കേസിൽ വരുന്നുള്ളത് ഈ നോക്ക് അവിടെ ഒരു പ്രൊപോഷൻ ലഭിക്കുന്നുണ്ട് ഓൺ ഓൺ എന്ന പ്രൊപോഷൻ ശേഷം വരുന്ന നാമത്തെയും സർവനാമത്തെയും നമുക്ക് ഏത് കേസിൽ ഉൾക്കൊള്ളിക്കാമെന്ന് നിങ്ങൾക്കറിയാം ഒബ്ജക്റ്റീവ് കേസ് ആണ് ഇവിടെ വരുന്നത് ഒബ്ജക്റ്റീവ് കേസ് രാജൂസ് ബുക്സ് ആർ ഓൺ ദ ടേബിൾ ഇത് തന്നു കഴിഞ്ഞാൽ കേസ് തിരിക്കാൻ പറഞ്ഞാൽ രാജൂസ് ഇറ്റ് ആൻസേഴ്സ് ദ ക്വസ്റ്റ്യൻ ഹൂസ് ഹൂസിന് ഉത്തരം നൽകുന്നു രാജൂസ് ബുക്സ് പ്രത്യേകം നമ്മൾ മാറ്റിയെടുക്കേണ്ടതാണ് ബുക്സ് ആർ ഓൺ ദ ടേബിൾ ആ പുസ്തകങ്ങളാണ് മേശപ്പുറത്തിരിക്കുന്നത് ആ ബുക്സിനെ മാത്രം എടുത്തു കഴിഞ്ഞാൽ ആറിന്റെ സബ്ജക്റ്റായി വരുന്നു അത് നോമിനേറ്റീവ് കേസിൽ നമുക്ക് എടുക്കാം ലൈക്ക് ദാറ്റ് അതുപോലെ തന്നെ ടേബിൾ എന്ന ഈ നാമം ഓൺ എന്ന പ്രൊപോഷന് ശേഷം വരികയാണ് ബുക്സ് ആർ വെയർ ഓൺ ദ ടേബിൾ അപ്പൊ അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ ദാറ്റ് ഈസ് ദി ഒബ്ജക്റ്റീവ് കേസ് അടുത്തൊരു എക്സാമ്പിൾ വി ക്യാൻ ടേക്ക് വേറൊരു എക്സാമ്പിൾ എടുക്കാം ജോൺസ് ലൈബ്രറി ജോൺസ് ലൈബ്രറി ഈസ് near my room so ജോണിന്റെ ലൈബ്രറി എന്റെ റൂമിന്റെ അടുത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയും മൂന്ന് നൗൺസ് നമുക്ക് ലഭിക്കുക ആ മൂന്ന് നൗൺസിലേക്കെന്ന് വെച്ചാൽ ഒന്ന് ജോൺസ് ആണ് ഹൂസ് ലൈബ്രറി ആരുടെ ലൈബ്രറി ജോൺസ് സോ ആരുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടുന്ന നൗണിനോ പ്രോണമെന്ന് വന്നു കഴിഞ്ഞാൽ ദാറ്റ് ഈസ് ദി പൊസസീവ് കേസ്
പൊസസീവ് കേസ് ആയി വരിക. അപ്പൊ ഹൂസ് ലൈബ്രറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോൺസ് ലൈബ്രറി ആയി മാറുന്നു. ദാറ്റ് കംസ് അണ്ടർ പൊസസീവ് കേസ്. ലൈബ്രറി ലൈബ്രറി മാത്രം എടുത്തു കഴിഞ്ഞാൽ ഇത് പ്രധാനമായിട്ടും ലൈബ്രറി ഈസ് നിയർ മൈ റൂം സെന്റൻസ് ആയിട്ട് വരുന്നത് പ്രത്യേകമായിട്ട് എടുത്തു കഴിഞ്ഞാൽ. ഇനി ലൈബ്രറി മാത്രം എടുത്തു കഴിഞ്ഞാൽ ഈസിന്റെ സബ്ജക്റ്റായി വരുന്നതുകൊണ്ട് ഈസ് നോമിനേറ്റീവ് കേസ്. അതുപോലെ തന്നെ നിയർ എന്ന വാക്ക് പ്രിപ്പോഷനെ കാണിക്കുന്നു. റൂം എന്ന വാക്ക് പ്രധാനമായിട്ടും അതും നൗണും പ്രോനൗണായിട്ട് വരാം വരാം. ഇവിടെ നൗൺ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിയർ എന്ന വാക്കിന് ശേഷം വരുന്നത് കൊണ്ട് ഇൻ ഫ്രണ്ട് ഓഫ്, നിയർ, ബിസൈഡ് ഇതൊക്കെ നൗൺസ് ആയിട്ട് സോറി പ്രിപ്പോഷൻ ആയിട്ട് വരികയാണ്. അപ്പൊ ഈ റൂം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് വരുന്നത് ഓബ്ജക്റ്റീവ് കേസിലേക്കാണ്. ഇത് ഈ പൊസസീവ് കേസ് എന്ന് പറഞ്ഞാൽ തേർഡ് കാറ്റഗറിയിൽ വരുന്നതാണ്. ഇറ്റ് ആൻസേഴ്സ് ദ ക്വസ്റ്റ്യൻ ഹൂസ്. ഹൂസ് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്നതാണത്. അതായത് ഡെറ്റീവ് കേസ്. ഡെറ്റീവ് കേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എടുക്കാൻ കഴിയുന്നതാണ് ഈ നൗണാറി പ്രോനൗൺ. ഈ സെറ്റ് ബി ഇൻ ദ ഡെറ്റീവ് കേസ് വെൻ ഇറ്റ് ഈസ് ദ ഇൻഡയറക്ട് ഓബ്ജക്ട് ഓഫ് എ വെർബ്. ഒരു വെർബിന്റെ ഇൻഡയറക്ട് ഓബ്ജക്റ്റ് ആയി വരുന്ന നാമത്തെയും സർവനാമത്തെയും നമുക്ക് ഡെറ്റീവ് കേസിൽ ഉൾക്കൊള്ളിക്കാം. ഫോർ എക്സാമ്പിൾ, ദ മിനിസ്റ്റർ. നമ്മൾ നേരത്തെ പഠിച്ച സെൻസിന് തരാം. ദ മിനിസ്റ്റർ ഗേവ് ഹിസ് സബ്ജക്ട് എ പ്രസന്റ്. ആ മന്ത്രി അയാളുടെ പ്രജയ്ക്ക് ഒരു സമ്മാനം നൽകി. ഇവിടെ മിനിസ്റ്റർ എന്ന് പറയുന്നത് ഹൂ ഗേവ് ദ മിനിസ്റ്റർ സബ്ജക്റ്റായി വരുന്നു. സബ്ജക്റ്റായി വരുന്നതുകൊണ്ട് നോമിനേറ്റീവ് കേസ് ആണ്. ഗേവ് ഹും ഹിസ് മിനിസ്റ്റർ അല്ലെ സോറി ഹിസ് സബ്ജക്ട്. ഈ സബ്ജക്റ്റാണ് വരുന്നത് ബാക്കി. അപ്പൊ അവിടെ ഈ സബ്ജക്റ്റ് അതിന്റെ ഇൻഡയറക്റ്റ് ഓബ്ജക്റ്റ് വരിക. ഹും വാട്ട്സ് എ പ്രസന്റ്. That is the direct object. Indirect object ആയി വരുന്ന നാമത്തെ സർവനാമത്തെയും നമുക്ക് ഡെറ്റീവ് കേസ് എന്ന് പറയാം. ഡയറക്ട് ഓബ്ജക്റ്റ് ആയി വരുന്ന നാമത്തെ സർവനാമത്തെയും നമുക്ക് ഒബ്ജക്റ്റീവ് കേസ് തന്നെ ഉൾക്കൊള്ളിക്കാം. ഇവിടെ ഒരു മൂന്ന് നൗൺസ് ഇവിടെയും വരുന്നുണ്ട്. മിനിസ്റ്റർ ഉണ്ട്, സബ്ജക്റ്റ് ഉണ്ട്, പ്രസന്റ് ഉണ്ട്. ഇതുപോലുള്ള ഉദാഹരണങ്ങൾ വേറെ ഉണ്ട്. അത് കിങ് ഗേവ് ഹിസ് മിനിസ്റ്റർ എ പ്രസന്റ് നിങ്ങൾക്ക് എടുക്കാം. നമ്മളത് നേരത്തെ എഴുതിയതാണ്. അപ്പൊ അതുപോലുള്ള എക്സാമ്പിൾസ് എടുക്കാം. ദാറ്റ് ഗേൾ ടോട്ട് ഹിം മ്യൂസിക്. ടോട്ട് വെർബ്. ഹൂ ടോട്ട് ദ ഗേൾ ശ്രദ്ധിക്കുന്നു. സോ ഇറ്റ് ബിക്കംസ് ദ നോമിനേറ്റീവ് കേസ്. ടോട്ട് ഈസ് ദ വെർബ് ഹിയർ. ടോട്ട് ഹും ഹിം ഇൻഡയറക്ട് ഓബ്ജക്റ്റ് ആൻഡ് ഇറ്റ് ബിക്കംസ് ദ ഡേറ്റീവ് കേസ്. ദെൻ മ്യൂസിക് ഈസ് ദ ഡയറക്ട് ഓബ്ജക്റ്റ്. ടോട്ട് വാട്ട്സ് മ്യൂസിക്. അതായത് ആ പെൺകുട്ടിയെ അടുത്ത സംഗീതം പഠിപ്പിച്ചു. ടോട്ട് വെർബ്. ഹൂ ടോട്ട് ആര് പഠിപ്പിച്ചെന്ന് വെച്ചാൽ ആ പെൺകുട്ടിയാണ്. ഹും അയാൾക്കാണ്. ഇൻഡയറക്റ്റ് ഓബ്ജക്റ്റ് വരുന്നുണ്ട് ഡെറ്റീവ് കേസ്. വാട്ട്സ്
മ്യൂസിക് സംഗീതം എന്നുള്ളത് ഓബ്ജക്റ്റ് ആയിരുന്നുകൊണ്ട് ഓബ്ജക്റ്റീവ് കേസിലേക്ക് വരിക. ഇതാണ് നമുക്ക് പ്രധാനമായിട്ടും കേസിൽ ലഭിക്കുന്ന മൂന്ന് ടൈപ്പ്. കൂടെ ഡേറ്റീവ് ഒന്നുകൂടി വരുന്നുണ്ട്. ഞാൻ നാലെണ്ണം മൊത്തമായിട്ട് നമുക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. അങ്ങനെ ഈ കേസസിനെ മൂന്നായി തിരിക്കാം. നോമിനേറ്റീവ്, ദെൻ ഓബ്ജക്റ്റീവ് ആൻഡ് പൊസസീവ്. കൂടാതെ ഈ ഡേറ്റീവും അതിൽ ഉൾക്കൊള്ളുന്നു. സോ ദ ടൈം ബീങ് ഇറ്റ് സ്റ്റോപ്പ് ഹിയർ ടുഡേ.